നമസ്കാരം. അന്താരാഷ്ട്ര തലത്തിൽ വരെ വലിയ ചർച്ചയായതാണ് തുർക്കിയിലെ ഹഗ്യ സോഫിയ ദേവാലയവുമായി ബന്ധപ്പെട്ട വാർത്തകൾ. അതായത് നൂറ്റാണ്ടുകളുടെ ചരിത്ര പാരമ്പര്യമുള്ള ക്രിസ്ത്യൻ ദേവാലയം, അതുപോലെ തന്നെ വാസ്തുവിദ്യ കൊണ്ടും അതുപോലെ ചരിത്രപരമായ ശേഷിപ്പുകൾ കൊണ്ടുമൊക്കെ തന്നെ ലോകത്തിന് തന്നെ അഭിമാനമായി വിളങ്ങിയിരുന്ന ആ ക്രിസ്ത്യൻ പള്ളി ഇന്ന് ഒരു മുസ്ലിം പള്ളിയായി മാറിയത് നമ്മൾ കണ്ടതാണ്. ഇതിന്റെ ഇന്നിപ്പോൾ ഒരു മുസ്ലിം ആരാധനാലയമായി തന്നെ അത് പ്രവർത്തിക്കുകയാണ്. തുർക്കി ഒരു ഏതാണ്ട് സമ്പൂർണ്ണ മുസ്ലിം രാജ്യമായി അനൌദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടു കഴിഞ്ഞു. ഇത്തരത്തിൽ വൈദേശികമായി ഒരുപാട് ഇടപെടലുകൾ, ഇന്ത്യയിൽ മാത്രമല്ല വിദേശത്ത് പലതരത്തിലുള്ള ഇടപെടലുകൾ, മതപരമായ ഇടപെടലുകൾ നടത്തി ഇസ്ലാം എന്ന് പറയുന്ന മതത്തെ ഇത്തരത്തിൽ പ്രചരിപ്പിച്ച് പല മേഖലകളിലേക്കും കടന്നുകയറ്റം നടത്തിയ വാർത്തകൾ, അത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയാവുന്ന ഒരു കാലഘട്ടത്തിലൂടെ കൂടിയാണ് നാം കടന്നു പോകുന്നത്. ആ സമയത്താണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ മുഖപത്രമായ ചന്ദ്രികയിൽ പാണക്കാട് മുസ്ലിം ലീഗിന്റെ നേതാവ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ അയാ സോഫിയലി ജുമ എന്ന് പറയുന്ന ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചത്. ഒരു വേള പ്രേക്ഷകർ അത് വായിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അത് സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഈ യുനെസ്കോ പൈതൃക പട്ടികയിലുള്ള ഈ മ്യൂസിയം മുസ്ലിം പള്ളിയാക്കിയതിനെ പിന്തുണച്ചുകൊണ്ടായിരുന്നു ഈ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഈ ലേഖനം ചന്ദ്രികയിൽ എഴുതിയത്. അത് വലിയ വിവാദമാവുകയും വലിയ രാഷ്ട്രീയ വിവാദമാവുകയും ചെയ്തു. കാരണം ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് ഒരു മതേതര പാർട്ടിയായിട്ട് നിൽക്കുന്ന ഒരു പാർട്ടിയാണ്, അല്ലെങ്കിൽ ഒരു മതേതര പാർട്ടിയുടെ സ്വഭാവം പുലർത്തുന്ന പാർട്ടിയാണെന്നാണ് അവർ തന്നെ പറയുന്നത്. അവർ മാത്രമേ പറയുന്നുള്ളൂ, കോൺഗ്രസ്സുകാർ പോലും അത് പരസ്യമായി പറയുന്നില്ല, അല്ലെങ്കിൽ ചില കോൺഗ്രസ്സുകാർ മാത്രമേ പറയുന്നുള്ളൂ. കോൺഗ്രസിന്റെ ചില പ്രവർത്തകരൊക്കെ തന്നെ പറയുന്നത് എങ്ങനെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഒരു മതേതര പാർട്ടിയാകും, വർഗീയ സ്വഭാവം അതിന്റെ പേരിൽ തന്നെ ഇല്ലേ. ഇപ്പൊ വർഗീയമായി അവർ ചിന്തിക്കുന്നുണ്ട് എന്നൊന്നും നമ്മൾ പറയുന്നില്ല. അതിനകത്ത് ഇപ്പൊ ജനാധിപത്യപരമായ രീതിയിൽ തെരഞ്ഞെടുപ്പിലും ഒക്കെ മത്സരിക്കുന്ന പാർട്ടിയാണ്. എങ്കിലും അതിന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവ്, അതിന്റെ ആ കുടുംബവുമായി ബന്ധപ്പെട്ട, പാണക്കാട് കുടുംബവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. അദ്ദേഹം ഈ ഒരു ലേഖനം ചന്ദ്രികയിൽ എഴുതിയത് അന്ന് വലിയ വിമർശന വിധേയമായിരുന്നു. സത്യം പറഞ്ഞാൽ UDFന്റെ തന്നെ, കേരളത്തിലെ കോൺഗ്രസ്സുകാർ തന്നെ ശക്തമായി അതിനെ വിമർശിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിൽ ഇപ്പോൾ തെറ്റുപറ്റി എന്ന് അദ്ദേഹം തന്നെ സമ്മതിച്ചു എന്നാണ് നമ്മുടെ ഡോക്ടർ MK മുയിർ കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തോട് പറഞ്ഞത്. ഇതിപ്പോൾ എന്തെങ്കിലുമൊക്കെ എഴുതി പിടിപ്പിച്ചിട്ട് അതിൽ തെറ്റുപറ്റി എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആ ലേഖനം, ഈ അയാ സോഫിയലി ജുമ എന്ന ലേഖനം പിൻവലിക്കാൻ ചന്ദ്രിക തയ്യാറുണ്ടോ എന്നൊക്കെ സമൂഹ മാധ്യമത്തിലുള്ള പലരും ചോദിക്കുന്നുമുണ്ട്. പിൻവലിക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ലോക മതേതര വിശ്വാസങ്ങളെയും ബിംബങ്ങളെയും തച്ചുടയ്ക്കുന്ന, തകർത്തെറിയുന്ന ഒരു സംഭവമാണ് ഹഗ്യ സോഫിയയിൽ അരങ്ങേറിയത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അന്താരാഷ്ട്ര നയതന്ത്ര നിരീക്ഷകരൊക്കെ തന്നെ അതാണ് പറയുന്നത്. മാത്രമല്ല, തുർക്കി ഒരു ഭീകര രാഷ്ട്രമായി വളർന്നു വരുന്നതിന്റെ ഒരു തുടക്കമായിട്ട് കൂടി ഇതിനെ പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതായത് ഭീകര സംഘടനകളായ പല, അതായത് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന പോപ്പുലർ ഫ്രണ്ട് അതുപോലെയുള്ള സംഘടനകൾ തുർക്കിയുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളും വരെ നടത്തിയതായുള്ള വാർത്തകളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. നമുക്കറിയില്ല അത് സത്യമാണോ എന്ന്. എന്തൊക്കെയായാലും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ തുർക്കി ഒരു മതേതരം എന്നുള്ളതിന് അപ്പുറത്തേക്ക് ഒരു മതഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാജ്യമായി മുദ്രകുത്തപ്പെട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അടക്കം നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ അവസ്ഥയിലാണ് കേരളത്തിൽ ഇരുന്നു കൊണ്ട് ചന്ദ്രിക ഇത്തരത്തിൽ ഒരു കാര്യം എഴുതിയത്. അതിനുശേഷം ഇപ്പോൾ തിരുത്തുണ്ട്, അതുണ്ട്, ഇതുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന് നമുക്കറിയില്ല. തെറ്റുപറ്റിയ വിവരം ക്രിസ്ത്യൻ മത മേലധ്യക്ഷന്മാരോട് പറഞ്ഞതാണെന്നും അവരത് ഉൾക്കൊണ്ടു എന്നുമാണ് ഇപ്പോൾ MK മുനീർ പറയുന്നത്. ഉൾക്കൊണ്ടോ എന്ന് നമുക്കറിയില്ല. അന്തർദേശീയ വിഷയങ്ങളിൽ മുസ്ലിം സമുദായത്തോട് ക്രിസ്ത്യൻ സമുദായത്തിന് സംശയമുണ്ടായിട്ടുണ്ട്. ക്രിസ്ത്യൻ സമുദായങ്ങളുമായി കുറെ കാലം ശരിയായ ആശയവിനിമയം ഉണ്ടായിരുന്നില്ലെന്നും മുനീർ പറഞ്ഞു. ഇപ്പോൾ ഇതിനകത്തെ പ്രധാനപ്പെട്ട സംഭവമായി ചൂണ്ടിക്കാട്ടേണ്ടത്, ഇപ്പോൾ ഈ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാകുന്നത്, ക്രിസ്ത്യൻ വിഭാഗവും മുസ്ലിം വിഭാഗവും തമ്മിലുള്ള ഒരു ആശയവിനിമയത്തിന്റെ സാധ്യത കാലങ്ങൾക്ക് മുൻപേ ഉണ്ടായിരുന്നു. കാരണം ഇവർ ജ്യേഷ്ഠന്റെയും അനുജന്റെയും മക്കളാണ് എന്ന തരത്തിലുള്ള, ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ അതായിരുന്നു കേട്ടുകൊണ്ടിരുന്നത്. അതിനുശേഷം ഇവരെ കൂടി ഒതുക്കിക്കൊണ്ട്, ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മതങ്ങളിൽ ഒന്നായ ക്രിസ്തു മതത്തെ ഒതുക്കിക്കൊണ്ട് അവരുടെ ഇടയിലേക്ക് കടന്നു കയറുന്ന, അവരുടെ ആരാധനാ സ്വാതന്ത്ര്യത്തെയും ആരാധനാ രീതികളെയും മതവിശ്വാസങ്ങളെയും അടിച്ചമർത്തുന്ന ഒരു രീതിയിലേക്ക് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ മുസ്ലിം വിഭാഗങ്ങൾ, പല മതഭീകരവാദികൾ ഉൾപ്പെടെ ഇങ്ങനെ എത്തിയത് ലോകത്തുള്ള ആഗോളതലത്തിൽ തന്നെ ക്രിസ്ത്യാനികൾക്കിടയിൽ വലിയ ഒരു മുറുമുറുപ്പും വിദ്വേഷവും ദേഷ്യവും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം. അതിന്റെ ഒരു പ്രതിഫലനം എന്നുള്ള നിലയ്ക്ക് കേരളത്തിലും ഇതിന്റെ ബാക്കി പത്രങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നടന്നു വരുന്നു. കാരണം കഴിഞ്ഞ ദിവസം തത്വമേ ന്യൂസ് തന്നെ റിപ്പോർട്ട് ചെയ്ത ഒരു സ്റ്റോറിയുണ്ട്. പാല അവിടെ
വീട് പണിയാനാണ് എന്ന് പറഞ്ഞ് സ്ഥലം വാങ്ങി അവിടെ പള്ളി പണിയുകയും അവിടെ ആ പ്രദേശത്ത് മുസ്ലിം സമുദായത്തിലുള്ള ആളുകൾ ഇല്ലാതിരുന്നത് കൊണ്ട് മറ്റൊരു സ്ഥലത്ത് നിന്ന് ഇറാഖ് പെട്ടയിൽ നിന്ന് അവിടെ കൊണ്ടുവന്ന ആളെ താമസിപ്പിക്കാൻ ശ്രമിച്ചതും താമസിപ്പിച്ചതും ഒക്കെയായ വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇത്തരത്തിലുള്ള കടന്നുകയറ്റങ്ങളുടെ ഒരു പ്രതിഫലനമായി ഇതിനെ കാണേണ്ടി വരും. അപ്പോൾ ക്രിസ്ത്യൻ സമുദായം പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇവിടുത്തെ ഇപ്പോൾ കത്തോലിക്ക സഭയായാലും മറ്റ് സഭാവിശ്വാസികളായാലും ഒക്കെ തന്നെ ശക്തമായി പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. അതാണ് ഇത്തരത്തിൽ ഇപ്പോൾ തെറ്റുപറ്റിയെന്നൊക്കെ പറയുന്നത്. കാരണം തെരഞ്ഞെടുപ്പും ഇതുപോലെയുള്ള കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ ഇത്തരത്തിൽ മലക്കം അറിയുന്നതും നമ്പർ ഇടുന്നതുമൊക്കെ പതിവ് കാഴ്ചകളാണ് നമ്മൾ ഇന്നും കാണാറുള്ളതാണ്. കഴിഞ്ഞ കാലത്ത് ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ആശങ്കകൾ അഭിമുഖീകരിക്കാൻ സാധിച്ചില്ല. എന്നാൽ LDFന് അവരെ പ്രീണിപ്പിക്കാനായി. അതെന്ത് വർത്തമാനമാണ്? കാരണം LDF പ്രീണിപ്പിച്ചത് മുഴുവൻ മുസ്ലിം സമുദായത്തെയാണ്. 80:2 അതായത് 8:2 എന്നാണ് പറയപ്പെടുന്നത് കണക്ക്. ഈ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കുള്ള സംവരണവും ആനുകൂല്യങ്ങളും നൽകുന്നതിൽ കൃത്യമായ കണക്കോ അല്ലെങ്കിൽ ഇവർ പറയുന്ന കണക്കാണ് കേട്ടോ. 8:2 എട്ട് കൊടുക്കുമ്പോൾ, എട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കുമ്പോൾ രണ്ട് മാത്രമേ ന്യൂനപക്ഷ വിഭാഗമായ ക്രിസ്ത്യാനികൾക്ക് കിട്ടുന്നുള്ളൂ എന്നാണ് ക്രിസ്ത്യൻ സഭാ മേലധ്യക്ഷന്മാരും അതുപോലെയുള്ള സംഘടനകളും ഒക്കെ തന്നെ പറയുന്നത്. സാമൂഹ്യ വിഭാഗങ്ങളിലെ ചോദ്യങ്ങളും ആശങ്കകളും ഒക്കെ UDF അഭിമുഖീകരിക്കും. UDF അവർക്കൊപ്പം നിൽക്കുമെന്ന സന്ദേശം നേരത്തെ എത്തിക്കാൻ സാധിച്ചില്ല. UDF ക്രിസ്ത്യാനികൾക്കൊപ്പം നിൽക്കും എന്ന സന്ദേശം നേരത്തെ എത്തിക്കാൻ സാധിച്ചില്ല. ഈ സന്ദേശം എത്തിക്കലും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഉരുണ്ടുകളികൾക്കുമൊക്കെ അതിന് ഒരു പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. പിന്നെ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഉരുണ്ടുകളികളും ഇത്തരത്തിലുള്ള നമ്പറുകളും ഒക്കെ സാധാരണമല്ലേ മുനീർ സാഹിബേ എന്നാണ് പൊതുസമൂഹം, പൊതുജനം ചോദിക്കുന്നത്. ക്രിസ്ത്യൻ സമൂഹവും അതുതന്നെയാണ് ചോദിക്കുന്നത്. ഇത്തരത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതിനെ അത് നന്നായി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ മുസ്ലിം ലീഗിന്റെ മതേതര നേതാവ് അല്ലെങ്കിൽ മതേതര പുങ്കവൻ ഒരു ലേഖനം എഴുതിയിട്ട് പാർട്ടി പത്രത്തിലാണ്. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞെങ്കിൽ എന്തുകൊണ്ട് തെറ്റിതിരുത്താൻ അദ്ദേഹം തയ്യാറായില്ല? ചന്ദ്രികയിലെ ലേഖനം പിൻവലിച്ച് മാപ്പ് പറയാൻ അദ്ദേഹം തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യം അവിടെ അവശേഷിക്കുകയാണ്. എന്തൊക്കെയായാലും ഇതൊക്കെ വെറും നമ്പറുകളും അല്ലെങ്കിൽ വെറും സർക്കസുകളും മാത്രമാണെന്ന് മനസ്സിലാക്കാൻ ഇന്നത്തെ കാലത്തെ ജനങ്ങൾക്ക് കഴിയും എന്ന് മാത്രമേ ഞങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.